നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദിഗേര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിപ്പിച്ചുകൃതേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്കപ്പോ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ എടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഞാൻ ആൻസറും പറയാം ക്വസ്റ്റ്യനും പറയാം. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ. ആദ്യത്തെ ചോദ്യം, എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കാൻ അർഹതയുള്ളത്? അതിന്റെ ആൻസർ ചെയ്തിട്ടുള്ളത് സംസാരത്തിന്റെയും മനസ്സിന്റെയും കോപത്തിന്റെയും നാവിന്റെയും വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വരകളെല്ലാം സഹിക്കാൻ കഴിവുള്ള ഒരുവന് ഭൂമി മുഴുവനും ശിഷ്യന്മാരുണ്ടാക്കാൻ അർഹതയുണ്ട്. ആദ്യത്തെ ആ ശ്ലോകം ഉണ്ടല്ല, ആ ശ്ലോകം തന്നെ അതന്നെയല്ലേ എഴുതിയിട്ടുള്ളത്? വല്ല വ്യത്യാസം? ഹരേ കൃഷ്ണ പ്രഭുജി, വാക്ക്, മനസ്സ്, ക്രോധം, ഉദരം, ഉപസ്ഥം, നാവ് എന്നിവയെല്ലാം നിയന്ത്രിക്കാൻ കഴിവുള്ള ആൾക്ക് ലോകം മുഴുവൻ ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ കഴിയും, അങ്ങനെ എഴുതിയിട്ടുള്ളത്. അത് ശരി തന്നെയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ കറക്റ്റ് ലൈൻ തന്നെ. അപ്പൊ അത് വേറെ രീതിയിൽ എഴുതിയുള്ളൂ. സംസാരം, മനസ്സ്, കോപം, നാവ്, വയറ്, സംഗതി ഒന്നും തന്നെയല്ലേ അത്? ഇപ്പൊ എല്ലാവരും നോട്ട് ചെയ്തില്ല അത്? ആദ്യത്തെ ശ്ലോകത്തിന്റെ അത് തന്നെ, ആദ്യത്തെ ശ്ലോകത്തിന്റെ ഡീറ്റെയിൽസ് 6 നമ്മൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത്. അടുത്തത് പ്രായശ്ചിത്തത്തെ പരീക്ഷിത്ത് മഹാരാജാവ് എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയിട്ടുള്ളത്? ഗജസ്ഥാനത്തോട് അല്ലേ? ഗജസ്ഥാനത്തോട്. അത് അതിന്റെ ഒന്നും കൂടെ ഇതാ, ആന പുഴയിൽ ഇറങ്ങി എത്ര കുളിച്ചാലും കരയിൽ കയറാൻ മണ്ണ് വാരി പുറത്തിടുന്നു. കരയിൽ എത്ര കുളിച്ചാലും കരയിൽ കയറിയാൽ മണ്ണ് വാരി പുറത്തിടുന്നത് പോലെ. ഉദാഹരണം താരതമ്യം മാത്രമല്ലേ ചോദിച്ചിട്ടുള്ളൂ പ്രഭുജി? താരതമ്യം മാത്രം, ഗജസ്നാനം മാത്രം മതിയാവുമല്ലോ. മതി. ഗജസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളത് എല്ലാവർക്കും അത് ക്ലിയർ ആവണമെന്നില്ല. അപ്പൊ അത് ഉദാഹരണം അടക്കം എഴുതാം. അപ്പൊ ശരിക്കും മനസ്സിലാവും അത്. അത് ആന എന്താ ചെയ്യണത്? ആന പുഴയിൽ ഇറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ കരയിൽ വന്നു കഴിഞ്ഞാൽ മണ്ണ് വാർത്ത് എടുത്ത് പുറത്തിടും. അതാണ് ഗജസ്ഥാനം.
അതുകൊണ്ട് എഴുതി വെക്കാം. ഉത്തരത്തില് ഗജസ്നാനം. പരീക്ഷയ്ക്ക് ഗജസ്ഥാനം എന്ന് എഴുതിയാൽ മതി. ഇപ്പൊ എഴുതുമ്പോ അതിന്റെ കാരണം കൂടെ എഴുതി വെക്കാം. ഇതിൽ വ്യത്യാസം ഉണ്ടാരെങ്കിലും വേറെ രീതിയിൽ എഴുതിയിട്ടുണ്ട് ആരെങ്കിലും? തോട്ടം നശിപ്പിക്കുന്നത് നമ്മൾ എഴുതിയിരുന്നല്ലോ. തോട്ടല്ല, അത് പറയണം. അത് നമ്മളെ ഭക്തി നശിപ്പിക്കുന്നതാണ്. ഗജസ്നാനം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ പ്രഭുജി. അതെ മതി, ഗജസ്ഥാനം എന്ന് എഴുതിയാൽ മതി. ഇപ്പൊ എഴുതുമ്പോ അതും കൂടെ എഴുതി. ആന പുഴയിലിറങ്ങി കുളിച്ചാലും കരയിൽ കയറിയാൽ മണ്ണ് വാരി പുറത്തിടുന്നത് പോലെ എഴുതാം. പരീക്ഷയ്ക്ക് ഗജസ്ഥാനം എന്ന് മാത്രം എഴുതിയാലും മതി. ഓക്കെ. സ്നാനം ഗജസ്ഥാനം. ഇനി അതിനകത്ത് എഴുതാൻ അടുത്തത് മനസ്സിന്റെ കുഴപ്പമില്ല മാതാജി. മനസ്സിന്റെ ചാഞ്ചല്യത്തെ എങ്ങനെ നിയന്ത്രിക്കാം? കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിച്ചുകൊണ്ട് മനസ്സിന്റെ ചാമ്പല്യത്തെ നിയന്ത്രിക്കാം. കൃഷ്ണന്റെ പാതാരംഭങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാമെങ്കിൽ മനസ്സിനെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് പാതാരവിന്ദങ്ങൾ, അതാണ് ലൈൻ പോയിന്റ്. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങൾ എന്നുള്ള ലൈൻ അതിലുണ്ടായിരിക്കണം. അതാണ് അതിലെ മെയിൻ പോയിന്റ്. എഴുതിയിട്ടുണ്ടല്ലോ എല്ലാവരും? ഓക്കെ. അതായത് എഴുതാത്തവർ അതേപോലെ എഴുതാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിക്കാം, അതാണ് ലക്ഷ്യം. അടുത്തത് ഭഗവാന്റെ സേവനത്തിന് കോപത്തിനൊരു ഉദാഹരണം. ഹനുമാൻ സ്വാമിയുടെ ലങ്കാദഹനം. ഭഗവത് സേവനത്തിന് കോപത്തിനൊരു ഉദാഹരണം ഹനുമാൻ സ്വാമിയുടെ ലങ്കാദഹനം. ഒരെണ്ണം മതിയാ പ്രഭു? ഒരെണ്ണം മതി. ഒരു ഉദാഹരണമെങ്കിലും ഓർമ്മ വരും. അടുത്തത് എങ്ങനെയുള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്? രസനപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിക്കുന്നവർ, ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ രസനപ്രീതിക്ക് വേണ്ടി അങ്ങും, അത് ഭൗതികവാദികൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് എന്ന് പറയുമ്പോ ഭൗതികവാദികൾക്ക് കറക്റ്റ് ആൻസർ ഇതാണ്. രസനപ്രീതിക്ക് വേണ്ടി അങ്ങും ഇങ്ങും അന്വേഷിക്കുന്നവർ, ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെ അഭിലാഷങ്ങൾ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കാൻ പ്രയാസമാണ്. അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ. അതിന് ഷോർട്ടായിട്ട് ഭൗതികമായിട്ട് ആഗ്രഹമുള്ളവര്, അവർക്ക് ഭഗവാനെ കിട്ടില്ല. അതായത് ഇപ്പൊ നമ്മള് ഇത്രയും കാലം പഠിച്ചു വെച്ചതും നമ്മൾ ചെയ്യുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ? ഭഗവാനെ കിട്ടണമെങ്കിൽ ഭൗതിക ആസക്തിയോടുകൂടി ഭഗവാന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടൂല. എനിക്ക് അത് വേണം ഇത് വേണമെന്ന് ചെന്ന് ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് ഉപദേശാമൃതത്തിന്റെ രചയിതാവ് ആരാണ്? ശ്രീല രൂപ ഗോസ്വാമി. അടുത്തത് കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ. രണ്ടാമത്തെ മൂന്നാമത്തെ ശ്ലോകം ഏത്? രണ്ടാമത്തെ ശ്ലോകം അല്ലേ? അതെ. അമിതാഹാരം, അമിതാധ്വാനം, അമിതമായ സംസാരം, നിയമങ്ങൾ, അമിതമായ ആസക്തി, അല്ലെങ്കിൽ അവയെ ഒഴിവാക്കൽ, തീവ്രമായ ആഗ്രഹങ്ങൾ, ഇവയൊക്കെയാണ്. അതായത് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ ഭാവം. അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, യമനിയമങ്ങൾ, അമിതമായ ആസക്തി, അല്ലെങ്കിൽ അവയെ ഒഴിവാക്കൽ, തീവ്രമായ ആഗ്രഹങ്ങൾ, ഇവയെല്ലാം എന്താണ്?
കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഭാവാർത്ഥം നേരെ. അടുത്തത് ഭഗവാന്റെ 3 ശക്തികൾ എന്തെല്ലാം? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്സ ശക്തി. ഭഗവാന്റെ ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്സശക്തി നമ്മൾ ജീവാത്മാക്കള്. ബഹിരംഗ ശക്തിയാണ് ഭഗവാന്റെ പുറമുള്ള ശക്തി, പ്രകൃതി ശക്തി. ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ശക്തി, അതായത് രാധാറാണി. ഇനി ത്രിവിധ ക്ലേശങ്ങൾ: ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം, 3 വിധം ക്ലേശങ്ങൾ. അടുത്തത് ഭക്തിയിൽ മുന്നേറാൻ വേണ്ട 6 കാര്യങ്ങൾ. അത് 3ാമത്തെ ശ്ലോകമുണ്ട് അല്ലെ? 3ാമത്തെ അല്ല അത്? 3ാമത്തെ ശ്ലോകം. ആ 3ാമത്തെ ശ്ലോകത്തിന്റെ പോയിന്റ്സ് ഏതാ? അത് ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണ കീർത്തന സ്മരണം എന്നിങ്ങനെയുള്ള നിയമങ്ങൾ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക, ഭക്തന്മാരല്ലാത്തവരുമായി സഹവാസം ഒഴിവാക്കുക, പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതൊക്കെയാണ് ഭക്തിയിൽ മുന്നേറേണ്ട 6 കാര്യങ്ങൾ. 3ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം. ഭാവാർത്ഥമല്ല, വിവർത്തനം. അടുത്തത് നവവിധ ഭക്തി ഏതെല്ലാം? ഇത് തെറ്റിപ്പോവരുത്. ഇത് നവവിധ ഭക്തിയാണ്. ശ്രവണ, കീർത്തന, സ്മരണ, പാദസേവന, അർച്ചന, വന്ദന, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. സഖ്യമാണോ സാഖ്യമാണോ പ്രഭുജി? സഖ്യം. സഖ്യം. പിന്നെ അതേപോലെ ഇതിന്റെ ഓർഡർ ഇങ്ങനെ തന്നെ വേണോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയാലോ കുഴപ്പമുണ്ടോ? അതിന് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഓർഡറിൽ എഴുതാൻ ശ്രമിക്കാം. മെയിൻ 3 തെറ്റിക്കരുത്. ശ്രവണ, കീർത്തന, സ്മരണ. അത് വരും. മറ്റത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറ്റത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും കുഴപ്പമില്ല. ശ്രവണ, കീർത്തന, സ്മരണ എപ്പോഴും നമ്മളെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശ്രവണ, കീർത്തന, സ്മരണ, പാദസേവന, അർച്ചന, വന്ദന, ദാസ്യ, സഖ്യം, ആത്മനിവേദനം. അങ്ങനെ 9 വിധം നവവിധ ഭക്തികള്. അടുത്തത് തഥാദി തത്വമനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? ഒരു ഭക്തൻ തന്റെ പക്കലുള്ള ഭൗതികവും ആത്മീയമായ സമ്പാദ്യം ഭക്തിയുത സേവനങ്ങൾക്ക് ഉപയോഗിക്കുക. അപ്പൊ ഈ തത്വമനുസരിച്ച് ഭക്തിയിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് തഥാദി തത്വമനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? ഒരു ഭക്തൻ തന്റെ പക്കലുള്ള ഭൗതികവും ആത്മീയവുമായിട്ടുള്ള സമ്പാദ്യം ഭൗതികവും കൊടുക്കണം. ദദാതി തത്വമനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്ത്? ദദാതി തത്വമനുസരിച്ച് മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഈശ്വരനെയും ഈശ്വര ഭക്തരെയും സേവിക്കുന്നതിലേക്ക് വേണ്ടി ചെലവഴിക്കണം. അത് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട്. രൂപഗോസ്വാമിയുടെ ഈ തഥാദി ഭക്തി അനുസരിച്ച് ജനറൽ ആയിട്ടുള്ള ഒരു പോയിന്റാ പറയുന്നത്. അതിൽ പറയുന്നത് നമ്മളെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള സമ്പാദ്യം ഭഗവത് സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ഭൗതികമായിട്ടുള്ള അത് 12ാമത്തെ ചോദ്യം. 12ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം തഥാദി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? ഒരു ഭക്തൻ തന്റെ പക്കലുള്ള ഭൗതികവും ആത്മീയവുമായുള്ള സമ്പാദ്യം ഭക്തിയുത സേവനങ്ങൾക്ക് എഴുതിയിട്ടില്ല പ്രഭുജി. ഭക്തൻ ഭൗതികവും ഒരു ഭക്തൻ തന്റെ ആത്മീയവും ഭൗതികവുമായ സമ്പാദ്യം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ഭക്തനാവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്കുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും അതെന്താണ്? അത് ഭക്തിയുത സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. നമുക്കിതെല്ലാം തന്നിട്ടുള്ള ഭഗവാനാണ്. ആത്മീയമായിട്ടുള്ള കാര്യം തന്നിട്ടുള്ള ഭഗവാനാണ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും തന്നിട്ടുള്ള ഭഗവാനാണ്. നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രീച്ചർ ആവാം. നമുക്ക് നല്ല ദാനമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉള്ളിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇത് എഴുതിയിട്ടുള്ളത് ഭഗവത് നാമങ്ങൾ കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ
ചെയ്യുക. അതും കൂടെ അത് എഴുതിയിട്ടാണ്. കറക്റ്റ് ആൻസർ ഇതിന്റെ അതാണ്. ഒരു ഭക്തൻ തന്റെ പക്കലുള്ള ഭൗതികവും ആത്മീയവും 2 പോയിന്റ്, ഭൗതികവും ആത്മീയവുമായിട്ടുള്ള സമ്പാദ്യം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കും. ഭഗവത് സേവനത്തിന് ഉപയോഗിക്കും. നമുക്ക് 2 സമ്പാദ്യങ്ങളുണ്ട്. ഒന്ന് ആത്മീയ സമ്പാദനം, ഒന്ന് ഭൗതിക സമ്പാദനം. ഇത് 2 ഭഗവാന് കൊടുക്കണം. അതായത് സന്യാസിമാര് ജനറൽ ആയിട്ട് നമ്മളെ രീതിയിലുള്ള സന്യാസിമാര് എല്ലാവരും വിട്ട് എന്താ ചെയ്യുന്നത്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ സമ്പാദിക്കുന്നുണ്ട് അവര്, അല്ലെ? അതും ഭഗവാന് കൊടുക്കാന്ന് പറഞ്ഞു ഭഗവാൻ. ഓക്കെ. പിന്നെ ഇതിനെ രൂപഗോസ്വാമി മാതൃകയാക്കിയത് എങ്ങനെ? അതായത് ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ നിഷമാതാജി, ഹരേ കൃഷ്ണ. നിഷമാതാജി ഇടയ്ക്ക് പറയല്ലേ, ഡിസ്റ്റർബൻസ് ആണ് മാതാജി. പ്രഭുജി പറയട്ടെ. ഹരേ കൃഷ്ണ ഒരു സെക്കൻഡ് മാതാജി. അപ്പൊ ഇതില് പറയുന്നത് രൂപഗോസ്വാമി എങ്ങനെയാണ് മാതൃകയാക്കിയെന്നാ പറയുന്നത്. ഒരാളുടെ സമ്പത്തിന്റെ 50% കൃഷ്ണഭക്തിക്ക്, ഒരാളുടെ സമ്പത്തിന്റെ 50% കൃഷ്ണഭക്തി പ്രചരിപ്പിക്കുന്നതിന്, 25% ബന്ധുക്കൾക്ക്, 25% സ്വന്തം ഉപയോഗത്തിന്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഒന്നും കൂടെ വിശദമാക്കി തരണം. നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല പ്രത്യേകിച്ച്, അതായത് അതിനെപ്പറ്റി പറയുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭുജി ഇങ്ങനെ എഴുതി, ഹരേ കൃഷ്ണ പ്രഭുജി ഇങ്ങനെ എഴുതി ശരിയാണോ? ഭക്തന്മാരെ സ്നേഹത്തോടെ സ്വീകരിച്ചും തന്റെ ആത്മീയ അനുഭവങ്ങൾ പങ്കുവെച്ചും മറ്റുള്ളവരുടെ ഭക്തി വളർത്താൻ എല്ലാം നൽകിയും 50% ഭഗവാനും 25% ബന്ധുക്കൾക്കും 25% സ്വന്തം ആവശ്യത്തിനും വേണ്ടി നീക്കിവെക്കുവാൻ എഴുതിയത്. കറക്റ്റാണോ? ആ കറക്റ്റാ. പക്ഷെ എന്താ വെച്ചാൽ ഇത്ര മതി. കാരണം രൂപഗോസ്വാമി നമുക്ക് ബാക്കിയൊക്കെ എല്ലാ ഭക്തന്മാരും ചെയ്യുന്ന കാര്യങ്ങളാണ്. മെയിൻ പോയിന്റ് നമുക്ക് മനസ്സിലാവേണ്ടത് നമ്മ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. 50% കൃഷ്ണഭക്തിക്ക് ഉപയോഗിക്കാം. ശരിക്കും ഭക്തി ലെവലിലേക്ക് വരുമ്പോ നമ്മള് 50% ഇല്ലെങ്കിലും അതിന്റെ ഫ്രണ്ടിൽ 2 0 ഇട്ടിട്ടെങ്കിലും നമ്മൾ ചെയ്യാം. അപ്പൊ 50% പറയുന്നത് 25% ബന്ധുക്കൾക്കും 25% സ്വന്തം സ്വന്തം വേണ്ടി ഉപയോഗിക്കും. നമ്മളെ കളയണ്ട, എല്ലാതും ഉപേക്ഷിക്കുക അങ്ങനെ പറയുന്നില്ല ആചാര്യന്മാര്. അതിന് നമുക്ക് വേണ്ടി ആചാര്യന്മാര്, അപ്പൊ ആചാര്യന്മാരൊക്കെ അതിന്റെ അപ്പുറമാണ്. അവരെല്ലാതും ഉപേക്ഷിച്ചവരാണ്. പക്ഷെ എന്നാലും ജനറൽ ആയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരാണ് ചുരുങ്ങിയത് 50%. അപ്പൊ കുറച്ചെങ്കിലും നമ്മൾ 50% പോയിട്ടെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ഏത് തന്നെയാണെങ്കിലും ഭൗതികം എന്ന് പറഞ്ഞാൽ ധനം മാത്രമല്ല അതിൽ വരുന്നത്. നമ്മുടെ എല്ലാതും, നമുക്ക് കണ്ണിന്റെ കാര്യം അതാണെങ്കിലും ഏതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാതും അതിനു വേണ്ടി ഉപയോഗിക്കണം. ചിലർക്ക് ഞാൻ പറഞ്ഞു നല്ല സ്കോളേഴ്സ് ആയിരിക്കാം. നമ്മളിപ്പോ തന്നെ സർവീസ് പറയാറുണ്ട് അല്ലെ, പലതരം സർവീസ്. ഈ സർവീസ് ഒക്കെ പാർട്ടാണ്, അതും ധനം തന്നെയാണ്. ഭൗതികമായിട്ട് എല്ലാതും ധനത്തിനോട് നമുക്ക് ഉപമിക്കാം. എന്തൊക്കെ കിട്ടുന്നത് അതൊക്കെ ധനാണ്, അതൊക്കെ ഐശ്വര്യമാണ് അല്ലെ. 2 കണക്ഷനുള്ളൂ, ഒന്ന് ഭഗവാൻ, ഒന്ന് ലക്ഷ്മി ദേവി. അവിടെ നിന്നാണ് എല്ലാം തിരിയുന്നത്. ഒന്ന് ഭൗതികത, ഒന്ന് ആത്മീയത. പ്രകൃതി നമുക്കറിയാം, ഭഗവാന്റെ ശക്തിയല്ല, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. ഭഗവാൻ വേറെ, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി ആത്മീയത, ബഹിരംഗ ശക്തി ഭൗതികത. ഇത് രണ്ടും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് രാധാറാണിയും ലക്ഷ്മി ദേവിയും ആരാണ്? ഭഗവാന്റെ പത്നിമാരാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തികളാണ്. ഈ രണ്ടും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 2 ഐശ്വര്യങ്ങളും, ആത്മീയമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളും. അപ്പൊ ആത്മീയതയിൽ തന്നെ കുറെ സെക്ഷൻ ഉണ്ട്, ഭൗതികതയിൽ തന്നെ കുറെ സെക്ഷൻ. അതിൽ വരുന്നതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ചിലരെ കുലം, ചിലരെ വിദ്യാഭ്യാസം, ചിലരെ ധനം, ചിലരെ സൗന്ദര്യം, അങ്ങനെ പല ചിലർക്ക് നന്നായിട്ട് കീർത്തിയെല്ലാം കഴിയും, അങ്ങനെ പലതുണ്ട്. ഇതൊക്കെ ഭൗതികതയിൽ വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ എന്താ വെച്ചിരിക്കുന്നത്? ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക എന്നാ പറയുന്നത്. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി സ്ഥാപിച്ചത് എന്തിനെ? ഒരു സാധാരണ സമൂഹ ജീവിതത്തിൽ 6 തരം വ്യാപാരങ്ങൾ സുഗമമാക്കാൻ വേണ്ടിയാണ്. അതായത് നമ്മള് അത് എത്രാമത്തെ ശ്ലോകമാണ് അത് പറയുന്നത്? അത് ശ്ലോകം പറയുന്നുണ്ടോ? സ്ഥാപിച്ചത് എന്തിനെ? ലോകത്തെ ഒരു ആറാമത്തെ ഹരേ കൃഷ്ണ പ്രഭുജി 4-ാമത്തെ ശ്ലോകത്തിലാണ്.
വായിച്ചേ. സ്മിത വായിച്ചേ. ബുക്കുണ്ടോ? പ്രഭുജി അത് വായിക്കട്ടെ. നാലാമത്തെ ശ്ലോകത്തിലുള്ള ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജേതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. അതിനർത്ഥം വായിച്ചേ. പരിഭാഷ. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാകുന്നു. ചോദിച്ചത് കൃഷ്ണസമിതി സ്ഥാപിച്ചത് എന്തിനല്ലേ ചോദിച്ചത്? ആ കൃഷ്ണസമിതി സ്ഥാപിച്ചത് ഇതിനു വേണ്ടിയിട്ടാണ്, ഈ 6 തരം വ്യാപാരങ്ങൾ നടത്തുന്നതിന് അല്ലേ. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? നൽകലും സ്വീകരിക്കലും ഭക്തന്മാർ തമ്മിൽ സ്നേഹം പറയാണ്ട് പോയത്. അപ്പൊ ഈ 4ാമത്തെ ശ്ലോകല്ലേ അത്? നാലാമത്തെ ശ്ലോകത്തിന്റെ പരിഭാഷ എഴുതാം. പ്രഭുജി നേരെ പരിഭാഷ എഴുതാം. ഈ 6 തരം വ്യാപാരങ്ങളാണ് നമ്മൾ നടത്തുന്നത്. പ്രഭുജി, ഭക്തന്മാർ തമ്മിലുള്ള 6 തരം പ്രേമം ലോകമാകെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ എഴുതിയ മതി. അത് 6ഉം എഴുതണോ? ഇപ്പൊ 6 തരം എഴുതിയേക്കാം. ഈ 6 എണ്ണാണ് കറക്റ്റ് ആൻസർ. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി സ്ഥാപിച്ചത് എന്തിനെന്ന് പറഞ്ഞ് ഈ 6 കാര്യങ്ങൾ 4ാം ശ്ലോകം, അതാണ് അതിന്റെ കറക്റ്റ് ആൻസർ. അതിന്റെ പരിഭാഷ എഴുതാം. വിനിമയം നടത്തലും പ്രസാദം നൽകലും സ്വീകരിക്കലും ഇതല്ലേ ഹരേ കൃഷ്ണ പ്രഭുജി പറയുന്നത്? അതെ, ആ പരിഭാഷ അതിൽ നേരെ ആ പരിഭാഷ എഴുതിയിട്ടില്ലേ, അത് തന്നെ എഴുതാം. ഇത് ലോകത്തെ ആത്മീയ കുടുംബമാക്കാൻ സമൂഹം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒന്നും എഴുതണ്ട. കറക്റ്റ് ആൻസർ അന്താരാഷ്ട്ര കൃഷ്ണ സമിതി സ്ഥാപിച്ചത് എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4ാമത്തെ ശ്ലോകത്തിന്റെ പരിഭാഷ മുഴുവൻ എഴുതാം. അതാണ് ആൻസർ. ഓക്കെ, ഇപ്പൊ പറഞ്ഞത് അതിലെല്ലാതും വരുന്നുണ്ട്. ഭക്തന്മാരായിട്ട് സംസർഗം, സംശയം ചോദിക്കുക, ഭക്തന്മാർക്കായുള്ള സംസർഗം, എങ്ങനെ ഉയരേണ്ടതും അതൊക്കെ ദാനം നൽകുന്ന സ്വീകരിക്കുന്നത്. പ്രഭുജി, പരീക്ഷയ്ക്ക് 6 എണ്ണം എഴുതണം. അതിന് പരീക്ഷയ്ക്ക് എഴുതുമ്പോള് ഞാൻ 2 എണ്ണെങ്കിലും എഴുതാം. പരീക്ഷയ്ക്ക് എഴുതുമ്പോ 2 എണ്ണെങ്കിലും എഴുതാം. ഓക്കെ, അടുത്തത് 3 തരം ഭക്തന്മാർ ആരെല്ലാം? കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അത് നമുക്ക് പറയാലോ അല്ലെ? കനിഷ്ക, മധ്യമ, ഉത്തകാരി. നമ്മളൊക്കെ കനിഷ്ക അധികാരികളാണ്. മധ്യമധികാരി, ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാർ. അടുത്തത് ഈ ശ്ലോകത്തിൽ രൂപഗോസ്വാമി ഭക്തന്മാരെ ഉപദേശിക്കുന്നത് എന്തേ? ഈ ശ്ലോകം എന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നത് അടുത്ത ഇപ്പൊ 5ാമത്തെ ശ്ലോകമായിരിക്കും അല്ലെ? 5ാമത്തെ ശ്ലോകത്തിലല്ലേ പറയുന്നത്? 5ാമത്തേണ്. അതെ. അപ്പൊ എന്താണ് പറയുന്നത്? കനിഷ്കാധികാരിയും മധ്യമധികാരിയും ഉത്തമാധികാരിയും തിരിച്ചറിയാൻ ഭാഗത്തുള്ള ബുദ്ധി ഉള്ളവൻ ആയിരിക്കണം. അപ്പൊ നമ്മള് രൂപഗോസ്വാമി പറയാണ് ആരാണ് ഉത്തമാധികാരി. അപ്പൊ അതിന്റെ ഉത്തരം ഡയറക്റ്റ് എഴുതാ. കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി വരെ തിരിച്ചറിയാനുള്ള ബുദ്ധിയെങ്കിലും ഉള്ളവനായിരിക്കണം ഭക്തൻ. ഈ 3 പേരെയും തിരിച്ചറിയാനുള്ള അവസ്ഥ നമ്മളിൽ എത്തണം. ആ അവസ്ഥ നമ്മൾ സ്വരൂപിക്കണം. അല്ലാണ്ട് എല്ലാവരെയും ഗുരുക്കന്മാരാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കറക്റ്റ് ഇൻസ്ട്രക്ഷൻ തരുന്നു. എല്ലാവരെയും പിടിച്ച് ഗുരുക്കന്മാരാക്കണ്ട. എല്ലാവരെയും പിടിച്ച് എല്ലാവരെയും അതേപോലെ തന്നെ എല്ലാവരെയും കനിഷ്കാധികാരികളുമാക്കരുത്. ഉയർന്ന വ്യക്തികളെ ഉയർന്ന തലത്തിലും താഴ്ന്ന ലെവലിലുള്ളവരെ താഴ്ന്ന ലെവലിൽ തന്നെ കാണാം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കനിഷ്ക ലെവലിലുള്ള ഭക്തനെ നമ്മൾ കാണുന്ന വെച്ച് കഴിഞ്ഞാലും ഉള്ളോണ്ട് നമസ്കാരങ്ങൾ ചൊരിയ,
രണ്ടാമത്തെ ലെവല് മധ്യമധികാരികൾ ആണെങ്കിൽ നമ്മളെ വാക്കുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് നമ്മൾ വായു കൊണ്ട് പറയാം. ഉത്തമാധികാരിയെ കാണുകയാണെങ്കിൽ നമ്മളെ ശരീരം കൊണ്ടും ചെയ്യാം. നമ്മള് പ്രണാമം ശരീരം കൊണ്ട് പ്രണമിക്കുക, വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും 3 കാര്യം കൊണ്ടും ഉത്തമാധികാരിയോട് ചെയ്യണം. മനസ്സ്, വാക്ക്, ശരീരം. അതിനെല്ലാം താഴെ വരുമ്പോ നമുക്ക് വാക്ക് മതി, വാക്കും മനസ്സും മതി. കനിഷ്ക ലെവലിൽ വരുമ്പോ മനസ്സിൽ മതി. അപ്പൊ 3 പേരെയും 3 രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. അതാണ് ഒരു ഭക്തൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അതായത് ഉത്തമാധികാരിയോടെ കാണുമ്പോ മൈൻഡ് ചെയ്യാതിരിക്കരുത്, അവരെ നമ്മൾ കറക്റ്റായിട്ട് നമസ്കരിച്ചിരിക്കണം. അതാണ് പറയുന്നത്. കനിഷ്കാധികാരികൾ, മധ്യമധികാരികൾ, ഉത്തമാധികാരി തിരിച്ചറിയാനുള്ള ബുദ്ധിയെങ്കിലും ഒരുത്തിനുണ്ടായിരിക്കണം. ക്ലിയർ ആയില്ലേ? ഓക്കെ. ശ്ലോകം 6 എന്താണ് പറയുന്നത്? ഭക്തന്റെ പരിശുദ്ധിയെ ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കുന്നു. ശുദ്ധ ഭക്തൻ ശരിക്കും ആത്മാവിന്റെ പ്രവർത്തനമാണ്. അത് ദിവ്യമായ ഭക്തിയും ഭഗവത് സേവനവുമാണ്. അത് മുക്താവസ്ഥയിലാണ് നിർവഹിക്കപ്പെടുന്നത് എന്നതാണ്. അപ്പൊ ഷോർട്ടായിട്ട് ഇത്ര എഴുതി കഴിഞ്ഞാൽ ബെറ്റർ. ഷോർട്ടായിട്ട് എഴുതാ, ഭക്തന്റെ പരിശുദ്ധിയെ ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി, ഇങ്ങനെ എഴുതിയിട്ടുള്ളത് വൈഷ്ണവാപരാധം പ്രകൃതി അനുസരിച്ചുകൊണ്ടുള്ള ദോഷങ്ങൾ കൊണ്ടോ ശരീരത്തിന്റെ ദോഷങ്ങൾ കൊണ്ടോ ഒരു ഭക്തനിൽ ഭൗതികത സ്വഭാവം കാണരുത്. കുമിള, നുര, ചെളി എന്നിവ കൊണ്ട് ഗംഗാജലത്തിന്റെ ഉള്ള ജലത്തിന്റെ ദിവ്യ സ്വഭാവം നഷ്ടമാകുന്നില്ല. അത് ശരിയാണ് മാതാജി. പക്ഷെ അത് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നുണ്ടല്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയത് ഇങ്ങനെയെങ്കിലും എഴുതാ, ഭക്തന്റെ പരിശുദ്ധിയെ ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ അതില് ഗംഗാ നദി അടക്കിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് ചെളിയും ഇതൊക്കെ വരും. അതിന്റെ അർത്ഥം ഗംഗാ നദിയുടെ പരിശുദ്ധി നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ ഒരു ഭക്തന് ചിലപ്പോ നിറം കുറവായിരിക്കാം, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണാം എന്ന് വിചാരിച്ചിട്ട് ഭക്തൻ തന്നെ ആയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം എന്നാ പറഞ്ഞു തരുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, ഭക്തന്റെ പരിശുദ്ധിയെ ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ അതില് കുറച്ച് ചിലപ്പോ ചെളി വരും മഴക്കാലത്ത്, ഇത് നമ്മൾ മൈൻഡ് ചെയ്യൂല. അല്ല, ഗംഗാ നദി അതിന്റെ എന്താ പറയാ, അതിൽ അശുദ്ധി വരില്ല എപ്പോഴും ഗംഗാ നദിക്ക്. അപ്പൊ ചുരുങ്ങിയത് ഇത്ര എഴുതാ, ഭക്തന്റെ പരിശുദ്ധിയെ ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കുന്നു എഴുതാം. ഓക്കെ. ഭക്തിയോഗം ഏതിന്റെ പ്രവർത്തനമാണ്? ആത്മാവിന്റെ പ്രവർത്തനം. അതായത് നമുക്കറിയാം, ഭഗവാൻ ആത്മാവിലേക്ക് അല്ലെ, ഹൃദയത്തിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടല്ല ചെയ്യുന്നത്, ആത്മീയമായിട്ടാണ് ചെയ്യുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും ഭക്തിയിലേക്ക്, പരിപൂർണ ഭക്തി എന്ന് പറയുമ്പോ ആ ചെയ്യുന്ന കാര്യങ്ങൾ ആത്മാവിൽ കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ആത്മാവിന്റെ പ്രവർത്തനമാണ് ഭക്തി, ശരീരത്തിന്റെയോ മനസ്സിന്റെയോ പ്രവർത്തനമല്ല. അപ്പൊ നമ്മൾ എഴുതുമ്പോ ആത്മാവിന്റെ പ്രവർത്തനമാണ് ആൻസർ. കഴിഞ്ഞു. പിന്നെ വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികൾ. അടുത്തത് 19ാമത്തത് വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികൾ. നമുക്ക് വൈഷ്ണവ അപരാധം ചെയ്യുമ്പോഴാണ് നമ്മൾ മാതാജി കുറച്ചൊരു പോയിന്റ് എഴുതിയത് അല്ലേ, ആനര മതം പിടിച്ച ആനനെ പോലെ ആയി മാറുന്ന പറയുന്നത്. അത് ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ വൈഷ്ണവാപരാധം സംഭവിക്കുന്ന വഴികളാണ് പറയുന്നത്. അത് ചെയ്യാൻ പാടില്ല. അത് സംഭവിക്കുന്ന വഴികൾ ഏതൊക്കെയാണ് ചോദിക്കുന്നത്? ശുദ്ധ ഭക്തനെ വിമർശിക്കുക. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വലിയ വിമർശനം ആകേണ്ട ആവശ്യമില്ല. ജനനത്തിന്റെ പേരിലോ ശാരീരികമായ വൈകല്യങ്ങളുടെ പേരിലോ കുലത്തിന്റെ പേരിലോ സൗന്ദര്യത്തിന്റെ പേരിലോ വിമർശിക്കുകയാണെങ്കിൽ ഇവയെല്ലാം വൈഷ്ണവത്തിൽ വഴികളാണ്. ഒരു വൈഷ്ണവനെ കാണുമ്പോൾ ആ വൈഷ്ണവന്റെ വൈകല്യങ്ങൾ ഇങ്ങനെ നിരത്താം. അത് പാടില്ല. അയാൾ ജനിച്ച കുലം ശരിയല്ല, അയാളെ നിറം കറുപ്പാണ്, അല്ലെ നിറം വെളുപ്പാണ്, അങ്ങനെ, അല്ലെങ്കിൽ അയാൾ അമേരിക്കക്കാരനാണ്, അയാൾ റഷ്യക്കാരനാണ് എന്നൊക്കെ പറയുന്നത്.
കുലം, സൗന്ദര്യം ഇതിനൊക്കെ പറ്റി വിമർശിക്കുക. അല്ല ആള് സംസാരം ശരിയല്ല, കുറച്ചും കൂടെ നല്ല സംസാരം ഇല്ല, ഇങ്ങനെയൊക്കെ പറയും. ജനറൽ ആയിട്ട് പറയും, ഇതൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഒരു വൈഷ്ണവന് അതിനെ മുന്നത്തെ ക്വസ്റ്റ്യൻ, ആത്മാവിൽ നിന്നാണ് ഭക്തി വരുന്നത്, നമ്മളെ മനസ്സിൽ നിന്നല്ല. അപ്പൊ അങ്ങനത്തെ സംസാരങ്ങളും പ്രവർത്തനങ്ങളും നമുക്ക് അപ്പൊ എന്താണ്, ജനനത്തിന്റെ പേരിലോ ഒരു ഭക്തനെ ജനനത്തിന്റെ പേരിലോ ശാരീരികമായ വൈകല്യങ്ങളുടെ പേരിലോ കുലത്തിന്റെ പേരിലോ സൗന്ദര്യത്തിന്റെ പേരിലോ വിമർശിക്കുന്ന വഴി വൈഷ്ണവാരാധങ്ങൾ സംഭവിക്കും. പ്രഭുജി ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: ശാരീരിക വൈകല്യങ്ങളെ പറ്റി ചിന്തിക്കുന്നത്, ശുദ്ധഭക്തനെ വിമർശിക്കുന്നത്, അസൂയാലാവുന്നത്, അച്ചടക്ക നടപടികൾക്ക് വിധേയനാണെന്ന് കരുതുന്നത്, ഉപദേശിക്കുന്നതും തെറ്റുതിരുത്താൻ നോക്കുന്നതും വൈഷ്ണവാപരാധമായിട്ടുണ്ട്. ശരിയാ, അതൊക്കെ പോയിന്റ് ശരിയാണ്. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ എഴുതിയത് ഇങ്ങനെ: അപകീർത്തി പരത്തുക, അപമാനിക്കുക, ദേഷ്യം വെച്ചു പുലർത്തുക, കുലം, ജന്മം, ജാതി, വിദ്യാഭ്യാസം, സാമ്പത്തിക സ്ഥിതി ഇവയുടെ പേരിൽ ഒരു ഭക്തനെ താഴ്ത്തുക, ഇവയൊക്കെയാണ് ഞാൻ എഴുതിയത്. ശരിയാ, അത് ശരിയാണ് മാതാജി, രണ്ടും ശരിയാണ്. അപ്പൊ നമ്മള് ഈ പോയിന്റ്സുകൾ ഇത്രേ ഉള്ളൂ. ഈ പോയിന്റ്സുകളൊക്കെ ഇതിൽ വന്നിരിക്കണം: ജനനം, പിന്നെ ശാരീരികമായ വൈകല്യങ്ങള്, കുലം, സൗന്ദര്യം. 4 മിനിമം. അതായത് ഒരു പേഴ്സണൽ ഒരാളെ കാണുമ്പോ ഫസ്റ്റ് മനസ്സിൽ വരുന്നത് അതാണ് അല്ലെ. ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ആ വ്യക്തിയുടെ സൗന്ദര്യം ഫസ്റ്റ് നമ്മൾ കാണാതായിരിക്കും അല്ലെ, ജനറൽ ആയിട്ട്. പിന്നെ നോക്കുമ്പോടെ പിന്നെ ആളെ സംസാരം ശ്രദ്ധിക്കും, അടുത്ത പോയിന്റ് അല്ലെ. പിന്നെ ഒന്നുകൂടെ ശ്രദ്ധിച്ചു പോകുമ്പോള് പിന്നെ അവരെ കുലമഹിമ നോക്കും, എവിടെ നിന്നാണ് വരുന്നത്, ഏത് സ്ഥലക്കാരാണ്, ഏത് രാജ്യക്കാരാണെന്ന് നോക്കും. അങ്ങനെയാണ് നമ്മളിങ്ങനെ ചെക്ക് ചെയ്യണത്. ഒരു വ്യക്തിനെ ആദ്യം കണ്ടു ഫസ്റ്റ് ഇംപ്രഷൻ അത് നോക്കും. അതൊന്നും ചെയ്യാൻ പാടില്ല. ജനനത്തിന്റെയോ ശരീര വൈകല്യങ്ങളുടെയോ കുലത്തിന്റെയോ സൗന്ദര്യത്തിന്റെ പേരിൽ വിമർശിക്കാൻ പാടില്ല. അതാണ് വൈഷ്ണവാരാധന സംഭവിക്കുന്ന വഴികൾ. എങ്ങനെയുള്ള വ്യക്തിയെ രോഗിയായി കണക്കാക്കാം? ഭൗതിക ഇന്ദ്രിയങ്ങളിൽ മാത്രം ആസക്തരായവരെ. അതായത് ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതികത ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. അതായത് ഭക്തിനേക്കാൾ ഇഷ്ടം ആൾക്ക് ഭൗതികതയാണെങ്കിൽ, അതായത് ആത്മീയതയേക്കാൾ ഇഷ്ടം ഭൗതികതയാണെങ്കിൽ ആ വ്യക്തി രോഗിയാണ്. ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരം ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. അതാണ് എഴുതിയിട്ടുള്ളത്, അങ്ങനെയാണ് അങ്ങനെ എഴുതാറ്. അതായത് ഷോർട്ടായിട്ട് എഴുതുമ്പോ ഭക്തി നമ്മൾ 2 ക്ലാസ് ഇട്ടിട്ട് ഒരു സൈഡ് ഭക്തിയും ഒരു സൈഡ് ഭൗതികതയും വെച്ച് കഴിഞ്ഞാൽ ഭൗതികത പൊന്തി നിൽക്കാം. ആത്മീയ രുചി നഷ്ടപ്പെട്ടു. അതിനൊരു ഉദാഹരണം നമുക്കറിയാല, ഭഗവാൻ തന്നെ കാണിച്ചിട്ടുള്ള തുളസിയല അത് തന്നെ. അതേതാ, ആരാ? സത്യഭാമല്ലേ? രുക്മിണി ഭൗതികതയെ ആത്മീയതായിട്ട് മെഷർ ചെയ്യണാണ്. അത് ഭഗവാൻ കാണിച്ചെന്നതാണത്. ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി എന്താണ്? ഭഗവാനായിട്ടുള്ള നിത്യദാസത്വം. അതാണ് നിത്യദാസത്വം, ഭഗവാന്റെ ദാസൻ. ഭഗവാന്റെ നിത്യസേവയും പ്രേമഭക്തിയും തെറ്റാണോ? സച്ചിത്താനന്ദാന അതൊന്നുമല്ല. നിത്യദാസത്വം, നമ്മ ഭഗവാന്റെ സർവന്റാണ്. ഭഗവാന്റെ നിത്യദാസത്വം. ഭഗവാന്റെ സർവന്റാണ്. പിന്നെ നമ്മള് പിന്നൊക്കെ അതില് അഡീഷണൽ ആക്കി വരുന്ന കുറെ കാര്യങ്ങളാണ്. നമ്മള് സേവകനല്ലേ. ആത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി നിത്യദാസത്വമാണ്. സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി നിത്യദാസത്വമാണ്. അതായത് ദാസം അത് വേണം അവിടെ, സർവന്റ്. നിത്യസേവകൻ, അതും ശരിയാണ്. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നതാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക.
ഇത് മിനിമമാണ്. നമ്മൾ എപ്പോഴും അത് ചിന്തിക്കണം. ഇത് പതിതമായ ആത്മാക്കൾക്കുള്ള മിനിമം മെഡിസിൻ. പറയില്ലേ നമ്മള് പനി വരുമ്പോ അറ്റ്ലീസ്റ്റ് പാരസെറ്റമോൾ കഴിക്കുന്ന പോലെ. അതേ മഹാമന്ത്രം. ഒരാളുടെ സുഹൃത്തും ശത്രുവുമായി പ്രവർത്തിക്കുന്നത് എന്താണ്? മനസ്സാണ് ഒരാളുടെ സുഹൃത്തും ശത്രുവും. അല്ലെ? ക്ലാസ്സിൽ ഇന്ന് കയറണ്ടേ എന്ന് പറയുന്നത് മനസ്സാണ്. അതാണ് സുഹൃത്തും ശത്രുവും മനസ്സാണ്. നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇന്ന് കയറണം എന്ന് മനസ്സിനോട് പറഞ്ഞ് 10 പ്രാവശ്യം മനസ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ 11ാമത്തെ പ്രാവശ്യം മനസ്സ് സെറ്റ് ആവും. വാ നമുക്ക് കയറാം എന്ന് പറഞ്ഞ് ക്ലാസ്സിന്റെ സമയമായിരുന്നു നമ്മളോട് മനസ്സിലായി. 11 പ്രാവശ്യം നമ്മൾ മനസ്സിനെ പഠിപ്പിക്കണം. ഞാൻ കേറും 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 എന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ 11ാമത്തെ ദിവസം റെഡിയാ. അതാണ് പറയുന്നത്. അതിന് അഭ്യാസം കൊണ്ട്, അഭ്യാസത്ത് കൗന്തയാന്ന് ഭഗവാൻ തന്നെ പറയുന്നത്. അഭ്യാസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ മനസ്സ്. അടുത്തത്, മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? കൃഷ്ണലോകം ഗോലോകം ഉണ്ടാവണം എന്ന ദിവ്യലോകത്തിൽ പോകാൻ കഴിയും. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്താ? കൃഷ്ണലോകം. ആ കൃഷ്ണലോകം കറക്റ്റ് ആണ്. കൃഷ്ണലോകം ഗോലോക വൃന്ദാവനം എന്ന് എഴുതിയാലും കറക്റ്റാ. വൃന്ദാവനം എന്ന ദിവ്യ ലോകത്തേക്ക് പോകാം. ഗോലോക വൃന്ദാവനം എന്ന ദിവ്യ ലോകത്തേക്ക് പോകാൻ പറ്റും. അതാണ് ലക്ഷ്യം. മരണസമയത്ത് നമ്മൾ അത് ചിന്തിക്കണം. പറഞ്ഞ പോലെ മനസ്സിനെ പാകപ്പെടുത്തി ആ അവസാന കാലം എത്തുമ്പോ നമ്മളെ മനസ്സ് അറിയാതെ തന്നെ ഗോലോക വൃന്ദാവനത്തിലെത്തും. അതിനുള്ള പ്രാക്ടീസാണ് ചെയ്യുന്നത്. ഏറ്റവും ഉയർന്ന ലോകം, ചുരുങ്ങിയത് ഉയർന്നത് എത്തില്ലെങ്കിൽ അതിന്റെ താഴത്തെത്തും. അല്ലെ? നമ്മള് 100% പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 70% മാർക്കെങ്കിലും കിട്ടും. നമുക്ക് ചിലപ്പോൾ 80% കിട്ടും, ചിലപ്പോൾ 90%. കൺഫേം പാസ് എന്തായാലും ആവും. ഇത് തന്നെയാണ് ഇതിന്റെ സിമ്പിൾ കൊണ്ട. ഓക്കെ. അടുത്തത് കൃഷ്ണ സ്മരണയിലുള്ള 5 കാര്യങ്ങൾ. സ്മരണം, ധ്യാനം, ചിന്തനം, സമാധി എന്ന 5 കാര്യങ്ങളാണ്. ഭഗവാനെ സ്മരിക്കുമ്പോഴുള്ള 5 ഭാവങ്ങൾ എന്ന് പറഞ്ഞ് നമുക്ക് പറയാം. 5 ഇങ്ങനെ തട്ടുകള്. കൃഷ്ണ സ്മരണയിൽ തന്നെയുള്ള പല ഘട്ടങ്ങൾ. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. നിരന്തര ചിന്തനം, അത് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. അൾട്ടിമേറ്റ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക. സ്മരണം, ലയനം, ദാനം, നിരന്തര ചിന്തനം, സമാധി. രാധ കൊണ്ടും എല്ലാറ്റിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറയാൻ കാരണം എന്ത്? രാധാറാണിയുടെ ആയതുകൊണ്ടും ഭഗവാന്റെ പ്രേമാമൃത ലീലകൾ ആടിയ സ്ഥലമായതും കൊണ്ട്. ഒന്ന് ഫസ്റ്റ് രാധാ കൊണ്ട് എന്ന് പറഞ്ഞാൽ രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അതെങ്കിലും എഴുതാം. അത് എഴുതിയാൽ തന്നെ ഓക്കെ. രണ്ടാമത് അതിനൊരു കാര്യം കൂടി ഭഗവാന്റെ പ്രേമാമൃത ലീലകൾ ആടിയ സ്ഥലം കൂടിയാണ് രാധാകുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി, രാധാറാണിയുള്ള സ്ഥലമായതുകൊണ്ട് അറിയുന്നു, കൃഷ്ണ പ്രേമം ഉള്ള സ്ഥലമായതുകൊണ്ട് അറിയുന്നത് തെറ്റാണോ? തെറ്റല്ല. ഇതേതാ രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ട്. അത് വേണം. ഏറ്റവും പ്രിയപ്പെട്ടത് ആ ലൈനയില് വേണം. രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ടതായി ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത് പ്രഭുജി. രാധാറാണി അതന്നെ. 2 പോയിന്റ് എഴുതാം. 2 പോയിന്റ് എഴുതാം. ഗോപികമാരിൽ ഏറ്റവും പ്രിയപ്പെട്ടവളാണ് രാധാറാണി. രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് രാധാകുണ്ഡം. ഭഗവാന്റെ ദിവ്യ പ്രേമാമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. ഭഗവാൻ പ്രേമലീലകൾ ആടിയ സ്ഥലം. ഭഗവാൻ പ്രേമലീലകൾ ആടിയ സ്ഥലമാണത്. അതേപോലെ രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും കൃഷ്ണ പ്രേമം കൃഷ്ണന്റെയും ഒട്ടനവധി സ്മരണകളെ ഉണർത്തുന്ന ദിവ്യമായ സ്ഥാനം. അതെ, അതായത് പ്രേമാമൃത ലീലകൾ. ഓക്കെ. ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക. വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം.
ഓ, ആ വൈകുണ്ഠം ഓർഡർ മധുര പറയണം. ഏറ്റവും ആ, മുകളിൽ അങ്ങനെ. എഴുതിയിട്ട് വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധന, രാധാകുണ്ഠം. ഞാൻ രാധാകുണ്ഠം. വൈകുണ്ഠം എഴുതിയിട്ടില്ല. വൈകുണ്ഠം വരുവോ പ്രഭുജി അതിനകത്ത്? ഓ ആ, ഫസ്റ്റ് വൈകുണ്ഠം വരുന്ന ഫസ്റ്റ് വൈകുണ്ഠനല്ല. ഫസ്റ്റ് വൈകുണ്ഠം. അതായത് അതിന്റെ വൈകുണ്ഠം ഒക്കെ ആത്മീയ വൈകുണ്ഠം, മധുര, സ്ഥലങ്ങൾ. വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഠം. അതെ, ആത്മീയ സ്ഥലങ്ങൾ എന്നാണ് പറഞ്ഞത്. ആത്മീയത്തിൽ ആ. തന്നെ ഏറ്റവും ഉയർന്ന സ്ഥലം. അപ്പൊ ആത്മീയ ഘട്ടം ഉയർന്നത് പിന്നെ വൈകുണ്ഠ ലോകം തൊട്ടാണ് ആത്മീയത തുടങ്ങുന്നത്. അപ്പൊ ആത്മീയത്തിൽ ഏറ്റവും താഴ്ന്നത് എന്ന് പറഞ്ഞത് വൈകുണ്ഠാണ്. അതിനേലും ഉയർന്നതാണ് വൈകുണ്ഠാംഗം മധുര. മുകളിലല്ലേ? വൈകുണ്ഠാംഗം മുകളിലല്ലേ പ്രഭുജി? ബാക്കിയെല്ലാം അങ്ങ് ഭൂമി കിടക്കില്ലേ? അല്ല, അതിന് പറഞ്ഞത് ഈ മധുരയും വൃന്ദാവനും ഗോവർദ്ധനം ഒക്കെ പറഞ്ഞത് ശരിക്കും ആ. ഗോലോകത്തുള്ളതാണ് അതൊക്കെ. ഓ, നമ്മുടെ അതിന്റെ ഒരു നാട്ടിലില്ല. റിപ്ലിക്കേഷൻ എന്ന് പറയില്ലേ, അതാണ് ആ. ഭൗതിക ലോകത്ത് നമ്മൾ ഈ കാണുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോ അത് അവിടുത്തെ സ്ഥലം തന്നെയാണത്. അത് നമ്മളെ ഒന്നും കൂടെ അട്രാക്ട് ചെയ്യത്. അതിന്റെ ഒരു മിനിയേച്ചർ ആണ് ഇവിടെ കാണുന്നത് നമ്മൾ. ഓക്കെ. അങ്ങനെയാണ് അതിന്റെ. അല്ലാണ്ട് അത് വൈകുണ്ഠം തന്നെയാണ്. അതിന് അത്ര ഇമ്പോർട്ടൻസ്. മധുരയ്ക്കും വൃന്ദാവനത്തിനും ഗോവർദ്ധനഗിരിക്കും രാധാകുണ്ടിനും ഒക്കെ ഉള്ള ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് അത് ശരിക്കും ആത്മീയ സ്ഥലങ്ങളാണ്. അത് ഇവിടെ ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ്. അത് അവിടെ നിന്ന് ഇവിടെ വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. അതാണ് അങ്ങനത്തെ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോ നമ്മൾ ഒരിക്കലും അപരാധങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാരണം. അപ്പൊ വൈകുണ്ഠം, മധുരം, വൃന്ദാവനം, ഗോവർദ്ധനഗിരി, രാധാകുണ്ഠം. ഏറ്റവും ഉയർന്നത് രാധാകുണ്ഠം. അടുത്തത് രൂപഗോസ്വാമി രാധാകുണ്ഠത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത് എന്തുകൊണ്ടാണ്? പരമപുരുഷോത്തമനായ കൃഷ്ണന് രാധാറാണി എപ്രകാരം പ്രിയപ്പെട്ടതായിരുന്നുവോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്ഥാനസ്ഥലമായ രാധാകുണ്ഠം. എല്ലാ ഗോപികളിലും വെച്ച് രാധാറാണി അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വല്ലഭനായി. ഇതുകൊണ്ട് രാധാകുണ്ഠത്തിന് രൂപഗോസ്വാമി പ്രാധാന്യം നൽകിയത്. അങ്ങനെയാണോ? അപ്പൊ രാധാകുണ്ഠം കണ്ടുപിടിക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്രമാത്രം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണത്. അങ്ങനെയല്ല അല്ലേ? അത് അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. മറ്റൊരു നേതൃത്വത്തിൽ അത് പോയിന്റ് ശരി തന്നെയാണ്. ചൈതന്യ മഹാപ്രഭു ആ സ്ഥലം കണ്ടുപിടിച്ചത് കാരണം കൊണ്ടാണെന്ന് പറയുമ്പോൾ എന്താണ് ചൈതന്യ മഹാപ്രഭു എന്തുകൊണ്ടാണ് അത് കണ്ടുപിടിച്ചത്? മനസ്സിലായേ? കറക്റ്റ് ആൻസർ എന്താണ്? അപ്പൊ ആ സ്ഥലം എന്ന് പറയുന്നത് പരമദിവ്യ രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. രാധാറാണി ചൈതന്യ മഹാപ്രഭുവിന്റെ പോയിന്റ് അല്ല. ഇത് ശരിയാണ് പ്രഭുജി. ഹരേ കൃഷ്ണ. രാധാറാണിയുടേത് ഭഗവാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഭക്തി അവളുടേതാണ്. അവളുടെ പ്രേമം പരമശ്രേഷ്ഠമായതിനാൽ അവൾക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം നൽകി. അത് തെറ്റാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞൂടെ? പരമപുരുഷോത്തമനായ കൃഷ്ണന് രാധാദേവി എപ്രകാരം പ്രിയപ്പെട്ടിരിക്കുന്നുവോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്നാനസ്ഥാനമായ രാധാകുണ്ഠം. അങ്ങനെ ആയിക്കൂടെ? അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. കറക്റ്റ്. രാധാകുണ്ഠത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത് എന്തുകൊണ്ട്? അതല്ലേ ചോദ്യം. ആ പ്രാധാന്യം ഇതാണ്. എന്നിട്ട് അതിലും കൂടെ ഒന്നും കൂടെ എഴുതാ. രണ്ടാമത്തെ ലൈനായിട്ട് എഴുതാ ചൈതന്യ മഹാപ്രഭുവിന് ആ സ്ഥലം പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി. അപ്പൊ അത് രണ്ടും ശരിക്കും നമ്മൾ ഈ ക്വസ്റ്റിന്റെ ആൻസറിന് രണ്ടും കണക്ട് ആയിട്ട് എഴുതാം. ഒന്ന് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നു. ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം. രണ്ടാമത്തേത് ഒരു സെക്കൻഡ്. അതായത് ഇതിന് രണ്ട് പോയിന്റ് ഉണ്ട്. രാധാദേവി എപ്രകാരം പ്രിയപ്പെട്ടിരിക്കുന്നുവോ അപ്രകാരം. ഒരു സെക്കൻഡ് ഞാൻ പറയാം. ഇതിന് രണ്ട് ആൻസർ ഉണ്ട്. ഒന്ന് ഫസ്റ്റ് മെയിൻ പോയിന്റ് നമ്മൾ എഴുതണം. ആ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാറാണി, രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഠം. കഴിഞ്ഞ ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റിൽ എഴുതുമ്പോ ചൈതന്യ മഹാപ്രഭു ഈ രാധാകുണ്ഠ് പുനരുജ്ജീവിക്കാൻ വളരെയധികം പ്രയത്നിക്കുകയും അത് പുനരുജ്ജീവിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് പോയിന്റ് ഉണ്ട്. ക്ലിയർ ആയില്ലേ?
രണ്ടാമത്തെ പോയിന്റ് കൊണ്ട് എഴുതണം. കാരണം രൂപഗോസ്വാമി നമ്മൾ ചൈതന്യ മഹാപ്രഭു ഗുരുവാണല്ല. അപ്പൊ ആ ഗുരുവിന്റെ ഒരു കാര്യം കൂടെ അതിൽ ഇൻവോൾവ് ചെയ്യണം. പോരെ രാധാകുണ്ഠം കണ്ടുപിടിക്കുന്നതിൽ ചൈതന്യ മഹാപ്രഭു വളരെയധികം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു ആ ലൈൻ എഴുതിയാൽ മതിയോ? കൂടെ എഴുതണം ഞാൻ പറഞ്ഞു. ചൈതന്യ മഹാപ്രഭുവിന്റെ പോയിന്റ് കൂടെ എഴുതണം. ശ്രീല ഇങ്ങനെ എഴുതിക്കൂടെ? ശ്രീല രൂപ ഗോസ്വാമി സമർത്ഥിക്കുന്നത് ശ്രീമതി രാധാറാണി കൃഷ്ണഭക്തരിൽ വെച്ച് ഏറ്റവും മികച്ചവളാണ് എന്നും ഈ ശ്രീ രാധാകുണ്ഠം ഏറ്റവും മികച്ച സ്ഥാനമാണ്. പിന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ ഉദ്ധരിക്കപ്പെട്ട ലഘു ഭാഗവതാമൃതത്തിലെ ഉത്തരാഖണ്ഡത്തിലുള്ള 45-ാം ശ്ലോകം പ്രസ്തുത കാര്യം നിസ്സന്ദേഹമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ എഴുതാൻ പറ്റുമോ? അതെ, ഇത്തരം നമ്മൾ എഴുതണ്ട. നമ്മള് വളരെ ഷോർട്ടാണ്. അതെ, നമ്മളൊക്കെ ഷോർട്ട് കട്ടിന്റെ ആൾക്കാരാണ്. ഓക്കെ. നമ്മളെല്ലാവരും ഷോർട്ട് കട്ടാണ്. മനസ്സിലായ? അപ്പൊ നമ്മൾ ഇത്ര എഴുതാൻ മതി. നമുക്കറിയാം രാധാറാണി ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട രാധാറാണി ഒന്നാമത്തെ പോയിന്റ്. അത് എല്ലാവരും മറന്നുപോകില്ല. രണ്ടാമത്തെ രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് രാധാവ് കൊണ്ട്. അപ്പൊ പ്രഭു രാധാവ് കൊണ്ട് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വളരെയധികം പ്രയത്നിച്ചു. മനസ്സിലായ? അത് കണ്ടുപിടിച്ച് അത് പുനർജീവിച്ചു. അത് അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നു. ഫിനിഷ്. മൂന്നാമത്തെ പോയിന്റ്. ഈ 3 പോയിന്റും അതിൽ വരണം. പിന്നെ നമ്മൾ ഇഷ്ടത്തിന് ബാക്കിയൊക്കെ നമുക്ക് എഴുതാം. നമ്മളിപ്പോ ചെയ്യുന്ന പോലെ ഹരകൃഷ്ണ മന്ത്രം ജപിക്കുന്നതോടുകൂടി നമുക്ക് വേറെ എന്തെങ്കിലും മന്ത്രങ്ങൾ ജപിക്കാം. പക്ഷെ ഹരകൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കാം. ബാക്കിയൊക്കെ ചെയ്യാം. പക്ഷെ ഇത് മസ്റ്റ് ആയിട്ട് ചെയ്യണം. ഒരു വ്യക്തിയെ ഇപ്പൊ പറഞ്ഞതാ ആദിത്യറോഡ് മാതാജി. രാധാറാണിക്ക് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ട്. ഓക്കെ. രണ്ടാമത്തെ. പിന്നെ മൂന്നാമത്തെ പോയിന്റ് ചൈതന്യ മഹാപ്രഭു രാധാകുണ്ട് പുനരുജ്ജീവിച്ചു. അത്രേ ഉള്ളൂ. പിന്നെ അടുത്തത് എങ്ങനെയുള്ളവരെയാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം? ജീവിതത്തിന്റെ ഉത്തമ മൂല്യങ്ങളെ കുറിച്ചുള്ള നേടിയവരെയാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. ജ്ഞാനികൾ എന്ന് എഴുതിയാൽ മതി. 29ാമത്തെ ആൻസർ ജ്ഞാനികൾ. പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടെ എഴുതുമ്പോ 4 തരം സുഹൃതികളിലെ ജ്ഞാനികൾ. അപ്പൊ ഒന്നുകൂടെ ക്ലിയർ ആവും. 4 തരം സുഹൃതികളിലെ ജ്ഞാനി നമുക്കറിയാം അല്ലെ? ദുഃഖിത, ധനകാംക്ഷി, ജ്ഞാനി, ജിജ്ഞാസു. അതിലെ ജ്ഞാനിനെയാണ് ഭഗവാൻ. ജ്ഞാനിന്ന് മതി. അപ്പൊ ജ്ഞാനി എന്താണെന്ന് ജ്ഞാനം നേടിയവരെയാണ് ഭഗവാന് മതി. ജ്ഞാനി എന്നുള്ളൊരു വേർഡ് ഉണ്ടായിരിക്കണം അതില്. നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് എഴുതാം. മെയിൻ പോയിന്റ് മിസ്സാവരുത്. ഹരേകൃഷ്ണ മഹാമന്ത്രം ചെല്ലുമ്പോ ഹര വിട്ടു പോകരുത്. ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനി എന്നുള്ള വേർഡ് അതിലുണ്ടായിരിക്കണം. ബാക്കിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഒരു വ്യക്തിയെ പറഞ്ഞത് ഗോപികമാരിൽ സർവ ഉത്തമ സ്ഥാനം ആരുടെ? എന്തുകൊണ്ട്? ശ്രീമതി രാധാറാണിയുടേതാണ്. രാധാറാണി. ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ജ്ഞാനവിമുക്ത ഭക്തിപരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോൾ? ലക്ഷ്മി മാതാജി എന്ന് പറഞ്ഞേ. ഒരു വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തിപരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോൾ? ജ്ഞാനികളെക്കാൾ കൂടുതൽ ഉത്കൃഷ്ടമുള്ളവരെ ജ്ഞാനവിമുക്ത ഭക്തിപരമൻ എന്ന് പറയുന്നു. ഓക്കെ. വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ട് അതിന്റെ? ഗർഭം ഇല്ലാത്തവൻ
പരമസുഖം കാണുന്നവൻ ഇവരെയും അങ്ങനെ പറയാൻ തെറ്റാണോ? ഓക്കെ, ഇല്ല തെറ്റല്ല. പിന്നെ വേറെ ആരെങ്കിലും? ഒരു ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അവൻ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനികളെക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവനായി തീരും. ഓക്കെ, ഒരു ജ്ഞാനി പ്രേമയുദ്ധ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടാൽ അവർ താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കൃഷ്ടവനായി തീരും. അങ്ങനെയുള്ള വ്യക്തിയാണ് പരമൻ എന്ന് പറയുന്നത്. അതായത് ജ്ഞാനി ഭക്തിയിൽ ഏർപ്പെടാം. അതെ, ഇത് ഭക്തിയിൽ പരമസുഖം കാണുന്നവൻ പറയുന്നില്ല, അത് ശരിയല്ലേ? അപ്പം അതായത് ഈ പോയിന്റ് ഇത്രയാണ്. അതില് ജ്ഞാനി ഭക്തിയിൽ ഏർപ്പെടാം. ഓക്കെ, പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനി ഭക്തിയിൽ ഏർപ്പെടുന്നവനെയാണ് ഭക്തി പരമൻ എന്ന് പറഞ്ഞത്. പല കാര്യങ്ങൾ അറിയാം അല്ലെ, പല കാര്യങ്ങൾ അറിയാം. പക്ഷെ അറിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കല്ല, എന്തെങ്കിലും ചെയ്യുക. അതായത് ഭക്തി ചെയ്യുക. ഭഗവാനാണ് ഇപ്പൊ അൾട്ടിമേറ്റ് എന്നൊക്കെ അറിയാം, പക്ഷെ ഞാനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ കാര്യമില്ല. ഹരേ കൃഷ്ണ. പ്രഭുജി, തൊട്ടുമുന്നിലെ ക്വസ്റ്റിനെ എങ്ങനെയുള്ളവരാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? വേദങ്ങൾ നിർദ്ദേശിച്ചതനുസരിച്ച് ശ്രദ്ധാപൂർവം കർമ്മം ചെയ്യുന്ന അവർ കർമ്മികളെക്കാൾ ഉയർന്നവരാണെന്ന് കൃഷ്ണനും പ്രിയപ്പെട്ടവരുമാകുന്നു. അതല്ല അതുണ്ട് അതില്. പക്ഷെ കറക്റ്റ് ആൻസർ ജ്ഞാനിയാണ്. 4 തരം സുഹൃത്തുക്കളിൽ വെച്ച് ജ്ഞാനിയാണ് എനിക്ക് ഇഷ്ടം എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവതിയിൽ. അതാണ് അവിടെ ഉത്തരം. ബാക്കിയൊക്കെ ആൻസർ തെറ്റുന്നല്ല, ഇതാണ് കറക്റ്റ് ആൻസർ. പിന്നെ ഭക്തി പരമൻ എന്ന് പറഞ്ഞത് ഒരു ജ്ഞാനി പ്രേമയുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടാൽ അവർ താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കൃഷ്ടനായി തീരും. അങ്ങനെയുള്ള വ്യക്തിയാണ് ഭക്തി പരമൻ എന്ന് പറയുന്നത്. ജ്ഞാനികളെക്കാൾ ഭക്തിയിൽപ്പെട്ട് കൂടുതൽ ഉത്കർഷം ഉള്ളവരെ ജ്ഞാനികളെക്കാളല്ല ജ്ഞാനി ഭക്തിയിൽ ഏർപ്പെടാം. ജ്ഞാനികളെക്കാളല്ല ജ്ഞാനി ഭക്തിയിൽ ഏർപ്പെടാം. ശ്രദ്ധിക്കണം, പോയിന്റ് ശ്രദ്ധിക്കണം. ജ്ഞാനി ഭക്തിയിൽ ഏർപ്പെടുമ്പോൾ നമ്മളാണ് ഭക്തി പരമൻ എന്ന് പറയുന്നത്. ഒരു ജ്ഞാനി പ്രേമയുധ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അവൻ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷ്ടമുള്ളവനാവും. അങ്ങനെയുള്ള വ്യക്തിയെ ജ്ഞാനവിമുക്ത പരമൻ എന്ന് ജ്ഞാനവിമുക്തി ഭക്തി പരമൻ എന്ന് പറയും. ജ്ഞാനി ഭക്തിയിൽ ഏർപ്പെടാം. അതാണ് അതിന്റെ ആൻസർ. അടുത്തത്, ഗോപികമാരിൽ സർവ ഉത്തമ സ്ഥാനം ആരുടേതാണ്? ശ്രീമതി രാധാറാണിയുടേതാണ്. രാധാറാണിയുടെ പ്രേമഭക്തി സേവനത്തെ അതിശയിപ്പിക്കാൻ മറ്റാർക്കും കഴിയില്ല. അതായത് ശ്രീമതി രാധാറാണിയുടേതാണ്. രാധാറാണിയുടെ പ്രേമഭക്തി സേവനത്തെ അതിശയിപ്പിക്കാൻ മറ്റാർക്കും സാധിക്കില്ല. ഇങ്ങനെ എഴുതിയ തെറ്റുണ്ടോ? രാധാറാണിയുടേതാണ്. ഭഗവാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഭക്തി അവളുടേതാണ്. അവളുടെ പ്രേമം പരമശ്രേഷ്ഠമായതിനാൽ അവൾക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം നൽകി. അത് തെറ്റാണോ? തെറ്റല്ല. നമ്മൾ ഇതേപോലെ തന്നെ ലൈൻ വരണം. ആരുടേതാണ് എന്തുകൊണ്ടെന്നല്ല ചോദ്യം. അപ്പം ആരുടേതെന്നുള്ളത് രാധാറാണിയുടെ. ആരുടേതാന്നുള്ളത് രാധാറാണിന്ന് വേടും. നമുക്ക് മൂക്ക് ഇവിടെ പിടിക്കണമെങ്കിൽ എങ്ങനെയും പിടിക്കാം, എങ്ങനെയും പിടിക്കാം, എങ്ങനെ വേണമെങ്കിൽ പിടിക്കാം. പക്ഷെ മൂക്കുമ്പോ പിടിക്കണം എന്ന് മാത്രം. മനസ്സിലായി? രാധാറാണി വേണം. അല്ലെ? രാധാറാണിയും വേണം. പിന്നെ ഏറ്റവും കൂടുതൽ ഭക്ത, അതായത് ഏറ്റവും ഉയർന്ന ഭക്ത രാധാറാണി. ഈ 2 ലൈൻ വേണം നമുക്ക്. ബാക്കി നമ്മളിഷ്ടം. പ്രഭുജി, ശ്ലോകം 6 ഒന്നും കൂടെ പറയണം പ്രഭുജി. ഏതാ ക്വസ്റ്റ്യൻ? ഏതാ ശ്ലോകം 6 എന്താണ് പറയുന്നത്? 17 പറയുന്നത് എന്താണ്? അതില് ഏറ്റവും ഷോർട്ടായിട്ട് എഴുതുമ്പോ പരിശുദ്ധ ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കുന്നു. അത് ഏറ്റവും ഷോർട്ട്. ഒരു ഭക്തന്റെ പരിശുദ്ധി ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കും. ഭക്തന്റെ പരിശുദ്ധിയെ ഗംഗാ നദിയോട് ഉപമിച്ചിരിക്കും. അതാണ് അതിന്റെ ശ്ലോകത്തിന്റെ അർത്ഥം, ഷോർട്ടായിട്ട്. പിന്നെ കുറച്ചും കൂടെ വേണമെങ്കിൽ എഴുതുമ്പോ അതിലെ ഗംഗാ നദിയിൽ എന്തൊന്നും ചെളിയും നുരയൊക്കെ വരും, എന്നാലും ഗംഗാ നദിയുടെ പരിശുദ്ധി പറയുന്നില്ല. ഒന്നും കൂടെ വിശദീകരിച്ച്, അതേപോലെ തന്നെ ഒന്നും കൂടെ വിശദീകരിക്കണമെങ്കിൽ
ഒരു ഭക്തനെ ആണെങ്കിലും ഭക്തന്റെ കുലോ ജാതിയോ ഇതൊക്കെ നോക്കിയിട്ട് ഒരു ഭക്തനെ നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. ആ ഭക്തൻ ഗംഗാനദിയെ പോലെ പരിശുദ്ധമായിരിക്കും. അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ഭക്തന്റെ പരിശുദ്ധിയെ ഗംഗാനദിയോട് ഉപമിച്ചിരിക്കുന്നെങ്കിൽ എഴുതാം. ഓക്കെ, താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? എഴുതി. കഴിഞ്ഞു. അപ്പൊ നമുക്ക് എന്താ എക്സാം എഴുതുമ്പോ നാളെ എഴുതാല അല്ലേ? വരും പ്രഭുജി. നാളെ വേണ്ട പ്രഭുജി, നാളെ വേണ്ടേ? കുറേ ഇല്ലേ? മറ്റന്നാൾ കേൾക്കാം. സൺഡേ മറ്റന്നാൾ കേൾക്കാലോ. 22-ാം തീയതി ആയിക്കോട്ടെ. ഞായറാഴ്ച. സൺഡേ ഹരേ കൃഷ്ണ. എന്ന് വേണം? സന്തോഷം പ്രഭുജി. മൺഡേ ഞായറാഴ്ച ശരി. പഠിക്കാൻ എന്ന് വേണം? നാളെ വേണം, മറ്റന്നാൾ വേണം. മറ്റന്നാൾ പ്രഭുജി പറയൂ, പ്രഭുജി പറയൂ ഒരു ദിവസം. മൺഡേ. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. മൺഡേ ഹരേ വയ്ക്കാം. കൃഷ്ണ. ഹരേ കൃഷ്ണ. സൺഡേ ഒഴിവാക്കിയത് നന്നായി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നാളെ ഒന്ന് ക്ലാസ് തുടങ്ങിയിടാം. ഭക്തിരസാമൃതം. ഞായറാഴ്ച വേണമെങ്കിൽ ഓഫ് എടുക്കാം. ഒരു ദിവസം പഠിക്കാൻ. മൺഡേ എക്സാം. ഞായറാഴ്ച ഇതുണ്ട്, അന്താക്ഷരി ഉണ്ട്, ഗീതയുടെ അന്താക്ഷരി ഉണ്ട്. വേണം. സൺഡേ ഓഫ്. സൺഡേ ഓഫ്. അപ്പൊ പ്രഭുജി സൺഡേ നാളെ പഠിക്കാം. നാളെ ഭക്തിരസാമൃത സിന്ധുവിന്റെ ഡ്രാമയും ഞാൻ പറഞ്ഞതല്ല നമ്മുടെ ക്ലാസ്സിൽ. ബാക്കിയൊക്കെ നിങ്ങൾ അതൊക്കെ വേറെ നമ്മളായിട്ട് ഇതില്ല. പല സത്സംഗങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും, ഭാഗവതം ഉണ്ടാവും, ഭഗവത്ഗീത അതൊക്കെ ഉണ്ടാവും. മനസ്സിലായി? ഭഗവാന്റെ കാര്യം മനസ്സിലായി? ആ ബിസി ഒന്നും ഭഗവാന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായി? അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിന്റെ കാര്യം നാളെ ഭക്തിരസാമൃത സ്റ്റാർട്ട് ചെയ്യാം. സൺഡേ ക്ലാസ് ഇല്ല. ആ സമയത്ത് 1 മണിക്കൂർ ഈ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാം. മനസ്സിലായി? മൺഡേ എക്സാം. ബാക്കിയൊക്കെ സത്സംഗങ്ങൾ ഉണ്ടാവും, പല പരിപാടികളുണ്ടാവും, അതൊക്കെ നടന്നുകൊണ്ടിരിക്കും. പ്രഭുജി പറയുമ്പോ തന്നെ നമുക്ക് ഏകദേശം ഒക്കെ മനസ്സിലായി തുടങ്ങും. അപ്പൊ അത് ചെയ്യാം. അപ്പൊ നമുക്ക് നിർത്താം. വേറെ ഒന്നും ഇല്ലല്ലോ? ഇന്നലെ ഞങ്ങള് ഫുള്ളും ഇത് വായിക്കുമായിരുന്നു പ്രഭുജി. വൈകിയായിരുന്നു അല്ലേ? അപ്പൊ ഇടയ്ക്കായിട്ട് ഇങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യണം. അങ്ങനെ ഇൻഡിപെൻഡന്റ് ആവണം കംപ്ലീറ്റ്. അതുകഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതുപോലെ തന്നെ കുറെ പ്രീച്ചിങ് എന്തൊക്കെ ചെയ്യാനുണ്ടെന്ന് അറിയാം. കുറെ സർവീസുകൾ ബാലൻസ് ഉണ്ട്. എല്ലാവരും ഇന്ന് മുന്നിലേക്ക് വരണം. ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചല്ലേ? ഇപ്പൊ ഈ ശ്ലോകത്തിലല്ലേ നമ്മൾ പഠിച്ചത്? ഓർമ്മയില്ലേ? ഭഗവാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? ഭൗതികതയും ആത്മീയതയും രണ്ടും കൊടുക്കണം. നമുക്ക് നോളജ് എന്താ അതും കൊടുക്കണം. ഭൗതികതയും പിന്നെ ഫുള്ളാ പറയുന്നത്. മനസ്സിലായി? രണ്ടും കൊടുക്കണം എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം. നമുക്ക് ആദ്യം ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലാം. എല്ലാവർക്കും വേണ്ടി. ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ വൈഷ്ണവേ നമോ.